നമസ്കാരം. തിരുവനന്തപുരം കുണ്ടമൺ ഭാഗത്താണ് ഇപ്പോഴുള്ളത്. വിധി വേട്ടയാടുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ തേടിയാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അതായത് 18 വർഷം മുമ്പ് 2004 നടന്ന ഒരു ബൈക്ക് അപകടത്തിൽ അദ്ദേഹത്തിന് അരയ്ക്ക് താഴേക്ക് തളർന്നു പോവുകയായിരുന്നു. 18 വർഷമായി അദ്ദേഹം ഇഴഞ്ഞു നീങ്ങുകയാണ് അക്ഷരാർത്ഥത്തിൽ ഈ വീടിനുള്ളിൽ. അദ്ദേഹം ഇപ്പോൾ ഒറ്റയ്ക്ക് ആവുക കൂടി ചെയ്തിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഈ വാഹന അപകടം നടന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുജൻ, മനോജ് കുമാർ എന്ന വ്യക്തിയുടെ അനുജൻ, അദ്ദേഹത്തിന് പേവിഷബാധയാൽ മരണം സംഭവിച്ചിരുന്നു. അതിനുശേഷം അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബത്തോടൊപ്പമായിരുന്നു ജീവിതം. ഒടുവിൽ അച്ഛനും കഴിഞ്ഞ 1.5 വർഷം മുമ്പ് ഹൃദ്രോഗം ബാധിച്ചു, അദ്ദേഹവും മരണപ്പെട്ടു. അമ്മ ഇപ്പോൾ നടക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ്. അങ്ങനെ അമ്മയെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു അനുജൻ്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇപ്പോൾ മനോജ് കുമാർ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ സഹായിയായി സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കളുടെ സുമനസ്സുകളായ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയാണെങ്കിലും അദ്ദേഹം ഇവിടെ ഒറ്റയ്ക്ക് കഴിയുകയാണ്. ആഹാരത്തിനുള്ള വക പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ്. 6500 രൂപ പ്രതിമാസം വാടക നൽകേണ്ടുന്ന ഒരു വീട്ടിലാണ്, വാടക വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്ക് നേരിട്ട് കണ്ടറിയാം. രണ്ടായിരത്തി നാലില് എനിക്കൊരു ബൈക്ക് അപകടം പറ്റിയതാണ്. എളിക്ക് താഴെ തളർന്നു, ബൈക്കിൻ്റെ പുറകിലിരുന്ന് പോയതാണ്. അങ്ങനെ എളിക്ക് താഴെ അങ്ങ് തളർന്നു പോയി. അത് കഴിഞ്ഞ് കുറേ ദിവസം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ ബാക്കിലൊക്കെ വലിയൊരു മുറിവുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ ദിവസം ജനറൽ ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് 2004 എനിക്ക് അപകടം പറ്റിയതിന് ശേഷം 2006 എൻ്റെ അനിയൻ പേവിഷബാധയാൽ മരണപ്പെട്ടു, പേവിഷബാധ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ ഹൃദ്രോഗിയാണ്. പിന്നെ അത് 2020 അച്ഛന് പേസ് മേക്കർ എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, അത് മെഷീൻ വച്ചിരുന്നു. അന്ന് 5 ലക്ഷം രൂപയോളം ചിലവായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് പഴയ വീട് മാറി ഇവിടെ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം അച്ഛൻ മരണപ്പെട്ടിട്ട് ഇപ്പോൾ 1.5 വർഷമായി. പിന്നെ അമ്മയ്ക്ക് ഇപ്പോൾ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അമ്മ ഇപ്പോൾ അനിയൻ്റെ കൂടെയാണ് ഞാൻ പറഞ്ഞു വിട്ടത്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് താമസം, വാടക വീട്ടിലാണ് താമസം. 6500 രൂപയാണ് വാടക. പിന്നെ നമുക്ക് കൂട്ടുകാരൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നത്. ഇങ്ങനെ നേരെ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വാടക വീട്ടിലാണ് ഞാൻ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെക്കൂടെ സഹായിച്ചാണ്. പിന്നെ നമ്മളൊരു കൂട്ടുകാരെ ഉണ്ട്, അവനാണ് ഇപ്പോൾ എനിക്ക് ആഹാരമൊക്കെ തരുന്നത്. റോയി എന്നാണ് പേര്. പിന്നെ ഉള്ളതുകൊണ്ട് അവനാണ് എനിക്കിപ്പം ഇടയ്ക്ക് കൂട്ടുകിടക്കാൻ വരുന്നതും. അവനാണ് റോയി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനാണ് എനിക്ക് കൂട്ടുകിടക്കാൻ വരുന്നതും ആഹാരം എല്ലാം എത്തിച്ച് തരുന്നതും. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പിന്നെ വേറെ ആരുമില്ല കൂട്ടിന്. പിന്നെ തറയിൽ കൂടെ ഇഴഞ്ഞഴിഞ്ഞാണ് ഇങ്ങനെ പോകുന്നത് എല്ലാം. പിന്നെ ഇനിയിപ്പോൾ കാലിലൊരു ഓപ്പറേഷൻ ഉണ്ട്. നല്ല കൈമുട്ടൊക്കെ ഇഴഞ്ഞ് ഇങ്ങനെ പറ്റുന്നതാണ്, കൈമുട്ടൊക്കെ കുത്തി ഇഴയുന്നതാണ്. ഇതൊക്കെ മുറിഞ്ഞ് അടരാറുണ്ട്. ഇതിനിടയ്ക്ക് കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ വന്നു, യൂറിനറി അങ്ങനെയും ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ഞാൻ പോകുന്നത്. പിന്നെ ചികിത്സയ്ക്ക് ഇപ്പോൾ ആഹാരത്തിന് പോലും ഒരു വകുപ്പും ഇല്ലാത്തൊരവസ്ഥയാണ്. കൂട്ടുകാരൊക്കെ എത്ര കാലം സഹായിക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. എല്ലാവരുമൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നവരൊക്കെ, ഈ ചാനൽ കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സഹായിച്ചാൽ വളരെ ഉപകാരം. നന്ദി, നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് റോയി എന്നാണ്. മനോട്ടനായിട്ട് പരിചയമായിട്ട് എനിക്ക് 8 വർഷമായേ ഉള്ളൂ. പുള്ളിക്കാരനെ 18 വർഷമായി ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് എനിക്ക് പരിചയം നിസ്സാരം 8 വർഷമേ ഉള്ളൂ. അതിനുശേഷമുള്ള ഇതാണ്.
മെയിനായിട്ട് ഫുഡിന് വേണ്ടിയാണ്, മെയിൻ രാവിലെ ഫുഡ് രാവിലത്തെ കാപ്പി ഇതൊക്കെ കൊണ്ടുകൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത്. അല്ലാതെ സാമ്പത്തികമായിട്ട് ഞാൻ കൂലിപ്പണിക്കാരനാണ്, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒന്നും കൊടുക്കാനില്ല. വീട്ടിൽ നമുക്ക് ആഹാരം ഉണ്ടാക്കി, നമുക്ക് എൻ്റെ വീട്ടിൽ ആഹാരം ഉണ്ടാക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം പുള്ളിക്കാരനും കൂടെ അത്രയേ ഉള്ളൂ ഉദ്ദേശം. വേറെ ഒന്നും സാമ്പത്തികമായിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. പിന്നെ ഇപ്പോൾ ഒരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ പോയപ്പോഴത്തേക്ക് 200,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ 200,000 രൂപ കിട്ടിയാലും പുള്ളിക്കാരന് സ്ഥലം മേടിക്കാൻ പറ്റത്തില്ല. 200,000 രൂപയുടെ ഇവിടെ സ്ഥലം മേടിക്കണമെങ്കിൽ കിട്ടും, 200,000 രൂപയ്ക്ക് ആ കാട്ടാക്കട കഴിഞ്ഞ് അങ്ങോട്ടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഈ ഭാഗത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സഹായം പുള്ളിക്കാരന് കിട്ടത്തില്ല, ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും പുള്ളിക്കാരന് കിട്ടത്തില്ല. അപ്പോൾ ഈ ചുറ്റുപാടത്ത് കിട്ടണമെങ്കിൽ എങ്ങനെയാലും ഒരു 800,000 രൂപയെങ്കിലും കിട്ടിയാലേ പുള്ളിക്കാരന് ഒരു 2 സെൻറ് സ്ഥലം, ബാക്കി അത് കഴിഞ്ഞ് എന്തെങ്കിലും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഉപകാരം, 2 സെൻറ് സ്ഥലം മേടിക്കാനുള്ള അതുമാത്രം മതി, വേറൊന്നും വേണ്ട. ബാക്കി നമ്മൾ, ഞാനും എൻ്റെ സുഹൃത്തുക്കളും നോക്കിയാണ് ഇപ്പം വാടക കൊടുക്കുന്നത്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടെ ചേർന്നാണ് വാടക കൊടുക്കുന്നത്. ഈ 2 സെൻറ് സ്ഥലം മേടിക്കാനുള്ള ഇത് മാത്രം നമുക്ക് കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. 18 വർഷമായി മനോജ് കുമാർ ഈ വാടക വീട്ടിലാണ്. ഇപ്പോൾ തുണയായിരുന്ന അമ്മയ്ക്ക് കൂടി സുഖമില്ലാതായപ്പോൾ അദ്ദേഹം വീട്ടിൽ തനിച്ചാണ്. സുഹൃത്തുക്കളായ സുമനസ്സുകളുടെ സഹായത്തോടുകൂടിയാണ് വാടക, വീട്ടുവാടക ഉൾപ്പെടെയുള്ള ചെലവുകൾ നടന്നു പോകുന്നത്. സ്വന്തമായൊരു വീട്, അതിലൊരു കൂര, ഇതെല്ലാമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യം. എന്തായാലും സുമനസ്സുകളുടെ സഹായം ഇനിയും അദ്ദേഹത്തെ തേടിയെത്താൻ എത്തുമെന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് മനോജ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.